നമസ്കാരം. സ്വർണ്ണക്കള്ളക്കടത്തും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ അറിവോടെ അല്ല എന്നും അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഭയപ്പെടേണ്ടതില്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രിയും അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളും സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിലെ മുഖ്യപ്രതിയായ സ്വപ്നയുമായി അടുത്ത ബന്ധമുണ്ടായിട്ടും സ്വപ്നയുടെ മാർഗദർശി എന്ന NIA-യും കസ്റ്റംസും കണ്ടെത്തിയിട്ടും ശിവശങ്കർ എന്ന ഉദ്യോഗസ്ഥനെ ഒഴിവാക്കിയതോടുകൂടി തലവേദന അവസാനിച്ചു എന്ന് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നത്. മുഖ്യമന്ത്രി ഇത് ആത്മവിശ്വാസത്തോടുകൂടി പലതവണ ആവർത്തിക്കുകയുണ്ടായി. മാധ്യമങ്ങളോട് ശകാരം നടത്തിയ ദിവസങ്ങളിൽ നിങ്ങൾ എന്താണ് കരുതിയത്? കേരളത്തിലെ മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ് എന്ന് വരുത്തി തീർക്കാനാണോ എന്ന് മുഖ്യമന്ത്രി ക്ഷോഭത്തോടെ ചോദിച്ചതുപോലും ഈ ആത്മവിശ്വാസത്തിന് പുറത്താണ്. അതായത് ഈ കള്ളക്കടത്ത് മാഫിയയുമായി തനിക്ക് ബന്ധമില്ല എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. മുഖ്യമന്ത്രി അത് തുറന്നു പറയുന്നു. ആത്മവിശ്വാസം മുഖ്യമന്ത്രി മുൻപോട്ട് കൊണ്ടുപോകുന്നു. മുഖ്യമന്ത്രിക്കോ പിണറായി വിജയൻ എന്ന വ്യക്തിക്കോ ഈ കള്ളക്കടത്ത് സംഘവുമായി ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്ന കാര്യത്തിലും ആർക്കും സംശയമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിനുവേണ്ടി ഉപയോഗിക്കപ്പെട്ടോ എന്നത് മാത്രമാണ് സംശയവും തർക്കവുമായി തുടരുന്നത്. എന്നാൽ ഇതിനിടയിൽ യാദൃശ്ചികമായി ഉയർന്നു വന്ന ഒരു വിവാദമാണ് ബാങ്ക് ലോക്കറിൽ കണ്ട 1 കോടി രൂപ ലൈഫ് മിഷൻ പദ്ധതിക്ക് കമ്മീഷൻ കിട്ടിയതാണ് എന്ന സ്വപ്നയുടെ മൊഴി. ഈ മൊഴി മുഖ്യമന്ത്രിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാഴ്ത്തിയിരിക്കുന്നു. ഈ മൊഴിയായിരിക്കാം ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ കുഴപ്പത്തിലാക്കുക. സ്വപ്ന അങ്ങനെ മൊഴി കൊടുത്തപ്പോൾ കസ്റ്റംസ് വിചാരിച്ചത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി പറഞ്ഞ ഒരു നുണയാണ് എന്നാണ്. അത്തരത്തിലുള്ള ഒരു വിശദീകരണമായിരിക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നും എല്ലാവരും കരുതി. എന്നാൽ മുഖ്യമന്ത്രി അത്തരത്തിലൊരു വിശദീകരണത്തിന് മുതിരാതെ ഈ 1 കോടി രൂപ കമ്മീഷനായി കൈപ്പറ്റിയതായിരിക്കും എന്ന വാദത്തെ ന്യായീകരിച്ചുകൊണ്ട് ആ കമ്മീഷൻ തൻ്റെ അറിവോടെയല്ല പോയിരിക്കുന്നത്. അതായത് UAE റെഡ് ക്രസന്റോ അല്ലെങ്കിൽ യൂണിടാക് എന്ന കമ്പനിയോ നൽകിയതാവും എന്ന് പറയുകയാണ്. ഈ ദിവസങ്ങളിൽ അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനേക്കാൾ പ്രതിരോധത്തിലാഴ്ത്താൻ പോകുന്നത് അതാണ് എന്ന് വ്യക്തമാവുകയാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കിയാണ്. NIA-ക്ക് ഈ കേസ് അന്വേഷിക്കാൻ കഴിയുമോ എന്നത്. ഒരുപക്ഷെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമായി ഇത് വന്നതുകൊണ്ട് NIA-ക്ക് അന്വേഷിക്കാൻ കഴിയുമായിരിക്കും. അതല്ല, ഇത് കമ്മീഷൻ കൈപ്പറ്റിയ പണമാണ് എന്ന് പറഞ്ഞാൽ NIA-ക്ക് അത് അന്വേഷിക്കാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ വന്നാൽ CBI അത് അന്വേഷിക്കേണ്ടി വരും. ലൈഫ് മിഷൻ പദ്ധതിക്ക് കമ്മീഷൻ കൊടുത്ത കേസ് CBI അന്വേഷിച്ചാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി അഴിയെണ്ണി എന്ന് വരെ വരാം. കാരണം ഗുരുതരമായ അഴിമതി, ചട്ടലംഘനം, നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടന്നിരിക്കുന്നത്. കേരളത്തിലെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. ഈ പദ്ധതിയിൽപ്പെടുത്തി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ അവകാശത്തിൽപ്പെട്ട 217.88 സെന്റ് സ്ഥലത്ത് 500 സ്ക്വയർ ഫീറ്റ് വീതം വലിപ്പമുള്ള 140 വീടുകൾ പണിതു കൊടുക്കുന്ന പദ്ധതിയാണ് UAE റെഡ് ക്രസന്റ് ഏറ്റെടുത്തത്. അതിനായി അവർ കൊടുത്തത് ഏതാണ്ട് 1 കോടി UAE ദിർഹമാണ്. അതായത് ഏതാണ്ട് 20 കോടി ഇന്ത്യൻ രൂപ. മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് സർക്കാരുമായി ഒരു ബന്ധവുമില്ല. UAE റെഡ് ക്രസന്റ് എന്ന് പറയുന്ന സംഘടന, അത് 4 അറബികളും MA യൂസഫ് അലി എന്ന വ്യവസായിയും ഇവിടെ എത്തുന്നു. അവർ സ്ഥലം കാണുന്നു, സർക്കാർ സ്ഥലം മാത്രം കൊടുക്കുന്നു. ആ സ്ഥലത്ത് വീട് നിർമ്മിക്കുന്നതിന് അവർ തന്നെ കാശ് മുടക്കുന്നു, അവർ തന്നെ സ്പോൺസറെ കണ്ടെത്തുന്നു, അവർ തന്നെ ബിൽഡറെ കണ്ടെത്തുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ അത് വലിയ ചട്ടലംഘനമാണ്, നിയമലംഘനമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം UAE-യിൽ പ്രവർത്തിക്കുന്ന റെഡ് ക്രസന്റ് എന്ന് പറയുന്ന സംഘടന റെഡ് ക്രോസിന്റെ ഭാഗമാണ്. ആ റെഡ് ക്രസന്റിന് അവിടെയേ ജോലി ചെയ്യാൻ അനുമതിയുള്ളൂ. ഇവിടെ റെഡ് ക്രസന്റിന് വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ റെഡ് ക്രോസ് ആണ് ചെയ്യേണ്ടത്. എന്നാൽ ആ റെഡ് ക്രസന്റ് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി ഫണ്ട് ശേഖരിച്ച് ഇവിടെ കൊടുക്കാൻ തീരുമാനിച്ചാൽ ഇവിടുത്തെ റെഡ് ക്രോസുമായി ബന്ധപ്പെട്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇവിടെ റെഡ് ക്രോസ് അറിഞ്ഞിട്ടേയില്ല, ബന്ധപ്പെടുത്തിയിട്ടേയില്ല. അതുതന്നെ ആദ്യത്തെ ഗുരുതരമായ വിഷയമാകുന്നു. മാത്രമല്ല റെഡ് ക്രോസിന്റെ പേരിൽ രക്ഷപ്പെടാനുള്ള പഴുത് അടയുകയും ചെയ്യുന്നു. 2, മറ്റൊരു രാജ്യത്തെ ഭരണകൂടമോ
ആ ഭരണകൂടത്തിന്റെ ഈ നാട്ടിലെ എംബസിയോ കോൺസുലേറ്റോ ഇവിടെ 1 ലക്ഷം രൂപയിൽ കൂടുതൽ എന്തെങ്കിലും പദ്ധതിക്ക് മുടക്കുന്നുണ്ടെങ്കിൽ അതിന് കേന്ദ്ര സർക്കാരിന്റെ മുൻകൂട്ടി പെർമിഷൻ വേണം. കിട്ടിയിട്ടില്ല. ആ പെർമിഷൻ അപേക്ഷിക്കേണ്ടത് കേരള സർക്കാരാണ്, അപേക്ഷിച്ചിട്ടില്ല. അതായത് 20 കോടി രൂപ യൂസഫ് അലിയും ഈ 4 അറബികളും ഈ നാട്ടിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് പൂർണ്ണമായ നിയമലംഘനമാണ്, ചട്ടലംഘനമാണ്, FCRA ഫെമ നിയമലംഘനമാണ്. എന്നാൽ ഇതൊന്നുമല്ല യാഥാർത്ഥ്യമെന്നും ഇപ്പോൾ ബോധപൂർവം കൈയൊഴുകുകയാണ് എന്നും വ്യക്തമാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ, അതായത് കൃത്യം 1 വർഷം മുൻപ് ഇങ്ങനെയൊരു പദ്ധതി തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രി തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഇട്ടത് കേരള സർക്കാരിന്റെ ലൈഫ് മിഷനും റെഡ് ക്രസന്റും തമ്മിൽ MOU ഒപ്പിട്ടു എന്നാണ്. അതായത് മെമ്മോറണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്. അതായത് കേരള സർക്കാർ തന്നെയാണ് ഈ റെഡ് ക്രസന്റുമായി കരാറിൽ ഒപ്പിട്ടതെന്ന്. ഇന്നലെ മുഖ്യമന്ത്രി സംസ്ഥാന സർക്കാരിന് ഒരു ബന്ധവുമില്ല എന്ന് വിശേഷിപ്പിക്കുമ്പോഴും കേരള സർക്കാരുമായി MOU ഒപ്പിട്ട കാര്യം പറയുന്നുണ്ട്. ഇത് രണ്ടും തമ്മിൽ ചേരുകയില്ല. കേരള സർക്കാരുമായി MOU ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് കേരള സർക്കാരിന്റെ പദ്ധതിയാണ്. റെഡ് ക്രസന്റും കേരള സർക്കാരും MOU ഒപ്പിട്ടാൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഉണ്ടോ? ഈ പണം എങ്ങനെ എത്തി? ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. UAE സർക്കാർ ഈ പണം എങ്ങനെ ചെലവഴിച്ചു? അത് ഫെമ നിയമ ലംഘനമാണ്, FCRA നിയമലംഘനമാണ്. അതായത് റെഡ് ക്രസന്റിന് കേരളത്തിലെ റെഡ് ക്രോസിന്റെ അക്കൗണ്ടിലൂടെയോ കേരള സർക്കാരിന്റെ, അതായത് ഏതെങ്കിലും ലൈഫ് മിഷൻ അടക്കമുള്ള അക്കൗണ്ടിലൂടെയോ പണം ചെലവഴിക്കാം. നേരിട്ട് പണം ചെലവഴിക്കാൻ അനുമതിയില്ല, നിയമലംഘനമാണ്, വിദേശ വിനിമയ നാണയ ചട്ട ലംഘനമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. യുണിടാക് എന്ന് പറയുന്ന ഒരു കമ്പനിക്കാണ് ഈ കരാർ കിട്ടിയിരിക്കുന്നത്. ആരാണ് യുണിടാക് എന്ന് പറയുന്ന കമ്പനി? നിങ്ങൾക്കറിയാമോ അങ്ങനെ കമ്പനി ഉള്ളതായിട്ട്? പലരും തെറ്റിദ്ധരിച്ചത് യുണിടെക് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ 2ാമത്തെ ബിൽഡർ ആയിരിക്കുമെന്ന്. അല്ല, യുണിടാക് എന്ന് പറയുന്ന കൊച്ചിയിലുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനി ആരുടേതാണെന്നോ, ഈ കമ്പനി എന്തെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നോ, ഈ കമ്പനിക്ക് എന്ത് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നോ ആർക്കും അറിയില്ല. നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. ഈ കമ്പനിയെ കുറിച്ചൊരു വിശദാംശങ്ങളും കിട്ടില്ല. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചിലരുടെ ചിത്രങ്ങൾ കാണുന്നുണ്ട്. അവരാരാണ്? ഈ കമ്പനിക്ക് എങ്ങനെ ഇത് കിട്ടി? ഈ കമ്പനിയാണോ സ്വപ്നയ്ക്ക് കമ്മീഷൻ കൊടുത്തത്, അതോ റെഡ് ക്രസന്റ് ആണോ? റെഡ് ക്രസന്റിന് ഇത് കൊടുക്കാൻ കഴിയുമോ? എന്തിനാണ് കമ്മീഷൻ കൊടുത്തത്? എന്തിനാണ് റെഡ് ക്രോസിന്റെ 20 കോടി രൂപ UAE സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം റെഡ് ക്രോസിന്റെ ഇവിടെ മുടക്കുമ്പോൾ അതിന് ഒരു അനുമതിയും വാങ്ങാതെ അതിന് 1 കോടി രൂപ കമ്മീഷൻ കൊടുത്തത്? ആരാണ് യുണിടാക്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് ഈ ഇടപാടിൽ സർവത്ര അഴിമതിയാണ്, സർവത്ര തട്ടിപ്പാണ്, സർവത്ര ചട്ടലംഘനമാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട് ഇതൊരു വലിയ വിഷയമായി ഉയർന്നു വന്നില്ലെന്ന്. മുഖ്യമന്ത്രിയുടെ വിശദീകരണങ്ങളിൽ തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട്, നുണയുണ്ട്. ഒരുപക്ഷെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി രക്ഷപ്പെട്ടാലും അദ്ദേഹത്തിന്റെ ഓഫീസിന് ഒരു ബന്ധവുമില്ല, അല്ലെങ്കിൽ ശിവശങ്കർ വ്യക്തിപരമായി തന്നെ ചെയ്തതാണ് എന്ന് സ്ഥാപിച്ച് അദ്ദേഹത്തെ ഒഴിവാക്കി പോയെന്ന് വരാം. ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ലാതാവുന്നില്ല. പക്ഷെ ഈ കേസ് സർവത്ര നിയമലംഘനത്തിന്റെ ഈ കേസിൽ മുഖ്യമന്ത്രി രക്ഷപ്പെടുമോ എന്ന് കണ്ടറിയേണ്ടി വരും. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ തിരിച്ചറിയേണ്ടത് സത്യം എന്ന് പറയുന്നത് ഒന്നേയുള്ളൂ. അതിനെ പലതരത്തിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നതാണ്. ആ സത്യത്തിന്റെ മുഖം ഓട്ടയടച്ചാലൊന്നും മാറുകയില്ല. വളരെ കൃത്യമാണ്. പ്രതിപക്ഷം നിലപാടെടുത്താൽ, കേന്ദ്ര സർക്കാർ നിലപാടെടുത്താൽ, CBI അന്വേഷണം പ്രഖ്യാപിച്ചാൽ പിണറായി വിജയന് രാഷ്ട്രീയ ഭാവി ലാവലിനേക്കാൾ വലിയ കുഴപ്പത്തിലേക്ക് നീങ്ങാൻ പോകുന്നത് ഈ റെഡ് ക്രസന്റ് ഇടപാടിന്റെ പേരിൽ തന്നെയാവും.